ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഇത് മാരുതി സുസുക്കി ആൾട്ടോ K10 ആണ് വണ്ടി. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബ്ലോവർ ഫാൻ എ സി നമ്മൾ ഓൺ ആക്കുമ്പോൾ ഈ ഫാൻ ഓൺ ആക്കുന്ന സമയത്ത് അതായത് ഫസ്റ്റ് സെക്കൻഡ് തേർഡിൽ സൗണ്ടില്ല, പക്ഷേ ലാസ്റ്റ് ഇടുമ്പോൾ നല്ല രീതിയിലുള്ള ഒരു സൗണ്ട് ബ്ലോവറിൻ്റെ സൈഡിൽ ഈ ഡാഷ്ബോർഡിൻ്റെ അടിയിൽ നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഇഗ്നിഷൻ ഓൺ ചെയ്തിട്ട് ഇതിൻ്റെ ഫാൻ ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇഗ്നിഷൻ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്ലോവർ ഒന്ന് ഇടാം. നമ്മൾ ഫസ്റ്റ് ഇട്ടു, കാറ്റ് വരുന്നുണ്ട്. സെക്കൻഡ് ഇട്ടു, കാറ്റ് വരുന്നുണ്ട്, പക്ഷേ പ്രത്യേകിച്ച് വേറെ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും കേൾക്കുന്നില്ല. തേർഡ് ഇട്ടു, ചെറിയൊരു സൗണ്ട് വരുന്നുണ്ട്, പക്ഷേ കാര്യമായിട്ടുള്ള സൗണ്ടില്ല. പക്ഷേ നമ്മൾ ഫോർത്ത് ഇടുന്ന സമയത്ത് ഈ ഭാഗത്തുനിന്ന് വൈബ്രേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സൗണ്ടാണ് കേൾക്കുന്നത്. അതായത് നമ്മൾ നാലാമത്തെ സ്പീഡ് ഇടുന്ന സമയത്ത് ഫുള്ളായിട്ട് നല്ല രീതിയിലുള്ള വൈബ്രേഷൻ പോലത്തെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് അപ്പോൾ തേർഡ് ഇടുമ്പോൾ ചെറിയ രീതിയിലുള്ളൊരു സൗണ്ട്, പക്ഷേ ഫോർത്ത് ഇടുമ്പോൾ നല്ല രീതിയിലുള്ള സൗണ്ട് കേൾക്കും. നമ്മളത് ടച്ച് ചെയ്യുമ്പോൾ ചെറിയൊരു നല്ല രീതിയിൽ ഫാൻ വൈബ്രേറ്റ് ആവുന്നു. ടച്ച് ചെയ്യുമ്പോൾ സൗണ്ടിന് ചെറിയൊരു വേരിയേഷൻ ഉണ്ട്, പക്ഷേ അത്ര വലിയ സൗണ്ട് നമ്മൾ ടച്ച് ചെയ്യുമ്പോഴും ആ സെയിം സൗണ്ട് തന്നെ ഉണ്ട്. ചെറിയൊരു വേരിയേഷൻ മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഫാനിൻ്റെ നാലാമത്തെ സ്പീഡ് ഇടുമ്പോൾ നല്ല രീതിയിലുള്ള ഒരു വൈബ്രേഷൻ, നമ്മളത് ടച്ച് ചെയ്യുന്ന സമയത്ത് ആ ഫാൻ നല്ല രീതിയിൽ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ആ മോട്ടർ വൈബ്രേറ്റ് ചെയ്യുന്ന പോലെ നല്ല രീതിയിലുള്ള ഒരു ഫീലും കിട്ടുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് അതിൻ്റെ ബ്ലോവർ ഒന്ന് അഴിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ബ്ലോവർ മോട്ടർ അഴിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും നമുക്ക് അതിൻ്റെ ബ്ലോവർ മോട്ടർ അഴിച്ചെടുക്കാം. ഇതാണ് ആ സൗണ്ട്. ഇപ്പോൾ ഇഗ്നിഷൻ ഓഫ് ചെയ്തു. ഇതിൻ്റെ ബ്ലോവർ മോട്ടർ ഇരിക്കുന്നത് ഇതിൻ്റെ ഗ്ലോ ബോക്സിൻ്റെ അടിയിലായിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഇതിൻ്റെ ബ്ലോവർ മോട്ടർ ഇരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിൻ്റെ ബ്ലോവർ മോട്ടർ. ഇത് നമുക്ക് സിമ്പിളായിട്ട് ഊരിയെടുക്കാനായിട്ട് സാധിക്കും. ഇവിടെ ഒരു സ്ക്രൂ വരുന്നുണ്ട്, ഈ കാണുന്ന ഒരു സ്ക്രൂ. അതുപോലെ തന്നെ ഇവിടെ ഒരു സ്ക്രൂ വരുന്നുണ്ട്. നമുക്ക് T ഉപയോഗിച്ചോ അല്ലെന്നുണ്ടെങ്കിൽ സ്റ്റാർ ഉപയോഗിച്ചോ സിമ്പിളായിട്ട് തന്നെ അഴിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതിനുള്ളിലായിട്ട് ഒരു സ്റ്റാർ ഉണ്ട്. ഉള്ളിൽ മീൻസ് പുറകിലായിട്ട് ഈ കാണുന്നത്. അങ്ങനെ മൊത്തം 3 സ്ക്രൂ ആണ് ഇതിന് വരുന്നത്. ഈ ഭാഗത്തൊന്ന്, അതുപോലെ തന്നെ ഈ ഭാഗത്തൊന്ന്, ഇതുപോലെ ഈ പുറയിൽ കാണുന്ന ഒരു സ്ക്രൂ, ഈ കാണുന്ന ഒരു സ്ക്രൂ. ഈ 3 സ്ക്രൂ അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനു മുന്നേ നമുക്ക് ഇതിൻ്റെ സോക്കറ്റ് ഊരിവിടേണ്ടതായിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ മോട്ടറിൻ്റെ സോക്കറ്റ് വരുന്നത്. അപ്പോൾ ഇത് ഊരിവിടാനായിട്ട് നമുക്ക് ഇതിൽ പ്രസ് ചെയ്തിട്ട് പുറകോട്ട് വലിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഇത് ഊരി വരും. പ്രസ് ചെയ്തു, വലിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഊരി വരും. ഇതിന് 2 വയറാണ് വരുന്നത്. ബ്ലോവർ മോട്ടറിന് പോകുന്ന വയർ വരുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർ ഉപയോഗിച്ച് ഇനി 3 സ്ക്രൂ അഴിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് സ്റ്റാർ ഉപയോഗിച്ച് ഇത് അഴിച്ചെടുക്കാം. പ്ലാസ്റ്റിക്കിലാണ് ത്രെഡ് വരുന്നത്. അതുപോലെ തന്നെ ടൈറ്റ് ചെയ്യുമ്പോഴും നമ്മൾ ഓവർ ടൈറ്റ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഇവിടെ ഒരു പൊസിഷൻ ഉണ്ട്. ഫാനിൻ്റെ കറക്റ്റ് പൊസിഷൻ നോക്കി വെച്ചിട്ട് വേണം കറക്റ്റായിട്ട് അഴിച്ചെടുക്കാൻ. ഈ ഒരു പൊസിഷനിൽ മാത്രമേ ഫാൻ കയറുള്ളൂ, അല്ലാതെയും കയറും, പക്ഷേ നമുക്ക് സ്ക്രൂ അത് കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ജസ്റ്റ് ഒന്ന് കൈ സപ്പോർട്ട് ചെയ്തിട്ട് വേണം ഈ സ്ക്രൂ അഴിക്കാനായിട്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ബെൻഡായിട്ട് ഈ ഭാഗം ഇങ്ങനെ ഇവിടുന്ന് പൊട്ടിപ്പോകാനുള്ള ചാൻസും കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോൾ ലാസ്റ്റ് സ്ക്രൂ അഴിച്ചു. ആകെ 3 സ്ക്രൂ ഇതിന് വരുന്നുള്ളൂ. ഈ നീളത്തിലുള്ള 3 സ്ക്രൂ ആയിരിക്കും വരുന്നത്. ഇനി നമുക്ക് പതുക്കെ കൈ താത്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫാൻ നമുക്ക് ഊരിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഇവിടെ ആണ് ഇതിൻ്റെ ലോക്ക് വരുന്നത്. ഈ ഭാഗം വന്നിട്ട് ലോക്കാവേണ്ടത് ഇവിടെ ഒരു വെട്ടുണ്ട്. ആ വെട്ടുമായിട്ടായിരിക്കണം ലോക്കാവേണ്ടത്. അപ്പോൾ ബ്ലോവർ മോട്ടർ നമ്മൾ അഴിച്ചെടുത്തപ്പോൾ ഇതിനകത്തൊരു കരിയില കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ബ്ലോവർ മോട്ടർ അഴിക്കുമ്പോൾ അതിനകത്ത് കണ്ട ഒരു കാഴ്ചയാണ്. ഇവിടെ ഒരു 12ൻ്റെ ഒരു നട്ടാണെന്ന് തോന്നുന്നു, പക്ഷേ തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. 12ൻ്റെ ഒരു നട്ട് കിടപ്പുണ്ട്. അപ്പോൾ നേരത്തെ എന്തോ ഡാഷ്ബോർഡ് അഴിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത സമയത്ത് ഈ ബ്ലോവറിനകത്ത് ഈ നട്ട് പോയിട്ടുള്ളതാണ്.
അതുപോലെ തന്നെ പക്ഷേ ഒരു കരിയില പക്ഷേ കിടക്കുന്നത് കൊണ്ട് നമുക്ക് വേറെ സൗണ്ടാണ് കിട്ടുന്നത്. ഒരു കിരികിരി പോലത്തെ ഈ ഒരു ടച്ച് ആവുന്ന സൗണ്ടായിരിക്കും കിട്ടുന്നത്. പക്ഷേ ഈ ബോൾട്ട് ഇതിനകത്ത് ഈ നട്ട് ഇതിനകത്ത് കിടക്കുന്നത് കൊണ്ട് നമ്മളിത് ഫുൾ സ്പീഡ് ഇടുന്ന സമയത്ത് ഈ ഫാൻ കറങ്ങുമ്പോൾ ഇതിൻ്റെ ബാലൻസിങ് തെറ്റുന്നതിൻ്റെയാണ് ആ ഒരു വൈബ്രേഷൻ ഈ നട്ട് ഇതിനകത്ത് കിടന്നുകൊണ്ട് വന്നത്. ഇത് ഇപ്പോൾ എനിക്ക് തോന്നുന്നു കുറേ നാളായിട്ട് ഇതിനകത്ത് കിടക്കുവാണെന്ന് തോന്നുന്നു. കാരണം ഇത് തുരുമ്പും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതിൽ വേറെ അടിച്ച പാടോ കാര്യങ്ങളോ ഒന്നുമില്ല. മീൻസ് നമ്മൾ ഈ നട്ട് ഇവിടെ എടുക്കുന്ന സമയത്ത് ഇത് ഫാൻ ഫുൾ സ്പീഡിൽ വർക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഈ ലീഫിൻ്റെ ബാലൻസിങ് തെറ്റുമ്പോൾ ഒരു സൈഡിലോട്ട് വെയിറ്റ് മാത്രം കിടന്നിട്ട് കറങ്ങുന്ന സമയത്ത് ഇതിന് ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്യും. ആ ഒരു വൈബ്രേഷനാണ് ശരിക്കും നമ്മൾ കൈ തൊടുമ്പോൾ നമ്മുടെ കയ്യിൽ നല്ല രീതിയിൽ വൈബ്രേഷൻ കിട്ടിയെന്ന് നമുക്ക് കിട്ടാനുള്ള കാരണം. അപ്പോൾ ഈ നട്ടാണ് ഇതിന് മെയിനായിട്ടുള്ള കാരണം. ഇത് നട്ട് ഇതിനകത്ത് വീണ് പോയതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാരണം. ഓക്കെ, എന്തായാലും നമുക്ക് നട്ട് മാറ്റിയിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ഫിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതിൻ്റെ ഇവിടെ കിടന്ന നട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുൾ ഈ ലീഫ് നമ്മൾ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പൊടി അഴുക്കും കാര്യങ്ങളും എല്ലാം നമ്മൾ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇനി നമുക്ക് ഇത് ഫിറ്റ് ചെയ്യാം. ഫിറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ ഈ നോബ് വരുന്നത്, ഈ ഒരു തള്ളിയ ഭാഗം വരുന്നത് ഇവിടെ ഈ ഭാഗത്തായിട്ടായിരിക്കണം ഇത് അറ്റാച്ച് ആയിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ നമുക്കിത് ഫിറ്റ് ചെയ്യാം. അതായത് ഈ നോബ് വരുന്നത് ഇതിനുള്ളിലായിട്ട് കറക്റ്റായിട്ട് കയറ്റി വെക്കുക, സീറ്റിംഗ് ആവും. ഇനി നമുക്കിതിൻ്റെ ബോൾട്ടും കാര്യങ്ങളും വെക്കാം. ആദ്യം നമുക്ക് ഒരു ബോൾട്ട് ഒന്ന് കൊള്ളിച്ച് വെക്കാം. കാരണം നമ്മൾ കൈ എടുക്കുന്ന സമയത്ത് നേരെ ഈ ബ്ലോവർ മോട്ടർ താഴോട്ട് ഞാലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ബോൾട്ട് ഇപ്പോൾ കൊള്ളിച്ച് വെക്കുന്നുണ്ട്. കൊള്ളിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൈ എടുത്തു കഴിഞ്ഞാലും ഇത് താഴോട്ട് വരും. ഇനി ബാക്കിയുള്ള ബോൾട്ടുകളും കാര്യങ്ങളും നമുക്ക് ഫിറ്റ് ചെയ്യാം. ഇനി ഒന്ന് വരുന്നത് ഇതിൻ്റെ ബാക്കിലാണ് ഒരു സ്ക്രൂ വരുന്നത്. ഇത് ഒത്തിരി ഓവർടൈറ്റ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഒത്തിരി ഓവർടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇവിടെ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ഇത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ വേറെ നമ്മൾ അഡീഷണൽ വേറെ നട്ടോ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മാത്രമേ ഇത് സെറ്റായിട്ട് ഇരിക്കുകയുള്ളൂ. പിന്നെയും ഏതെങ്കിലും ഒരു ബോൾട്ട് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ഈ വൈബ്രേഷൻ നല്ല രീതിയിൽ വരും. ഇപ്പോൾ നമ്മൾ 3 ബോൾട്ടും പുട്ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ സോക്കറ്റ് കൊടുക്കാം. ഇതിൻ്റെ സോക്കറ്റ് എടുക്കാം. സോക്കറ്റ് കൊടുക്കാനായിട്ട് ജസ്റ്റ് ഇതിൽ ഒന്ന് ഇത് കറക്റ്റായിട്ട് കയറ്റി വെക്കുക. ഇതിനുള്ളിലായിട്ട് എന്നിട്ട് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ ആ ഒരു സൗണ്ട് കേൾക്കുന്നത് കറക്റ്റ് ലോക്ക് ആയതിൻ്റെതാണ്. ആ സൗണ്ട് കേൾക്കുന്നത് ജസ്റ്റ് ഒന്ന് വലിച്ചു നോക്കുക ഇത് വരുന്നുണ്ടോ. ഇനി നമുക്ക് ബ്ലോവറിൻ്റെ ചാവി ഓണാക്കിയിട്ട് ബ്ലോവർ ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. നമ്മളിപ്പോൾ ഇഗ്നീഷൻ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്ലോവർ ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഫസ്റ്റ് ഇട്ടു, സെക്കൻഡ് ഇട്ടു, തേർഡ്, ഫോർത്ത്. ഇപ്പോൾ യാതൊരുവിധ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇവിടുന്ന് കേൾക്കുന്നില്ല. മോട്ടറിൻ്റെ സൗണ്ട് മാത്രമേ, ഒരു വൈബ്രേഷനോ തട്ടുന്ന സമയത്ത് ഒരു ഫീലോ കാര്യങ്ങളോ ഒന്നും കേൾക്കുന്നില്ല. കാറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെ വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ബ്ലോവർ മോട്ടറിൽ നല്ല രീതിയിലുള്ള ഡിസ്റ്റും കാര്യങ്ങളും ഉണ്ട്. ഒന്നുകൂടെ ഓഫ് ചെയ്തേ. ബ്ലോവർ മോട്ടറിൽ നല്ല രീതിയിലുള്ള ഡിസ്റ്റും കാര്യങ്ങളും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഇവാപ്പറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്താൽ മാത്രമേ എ സിയൊക്കെ കറക്റ്റ് കൂളിങ്ങിൽ വരുള്ളൂ. കാരണം ആ ഫാനിൽ നല്ല രീതിയിലുള്ള അഴുക്കും കാര്യങ്ങളും അതുകൊണ്ട് അത് നേരെ ഇവാപ്പറേറ്ററിൽ എൻ്റെ ആ കോർ മൊത്തം ഫുള്ള് ബ്ലോക്കായിട്ട് ഇരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും ഇപ്പോൾ. ശരിക്കും എ സിക്ക് നല്ല കൂള് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇവാപ്പറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്ത് വിടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഓൺ ചെയ്തേ. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഓൺ ചെയ്യുന്നു. ഫസ്റ്റ്, സെക്കൻഡ്, അതുപോലെ തന്നെ തേർഡ്, ഫോർത്ത്. ഇപ്പോൾ യാതൊരുവിധ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ബ്ലോവറിന് ഇല്ല. ഓഫ് ചെയ്തു. ഒന്നുകൂടെ ഒന്ന് ഓഫ് ചെയ്തോ. ഒന്നുകൂടെ ഓൺ ചെയ്തു. ഓക്കെ, ഓഫ് ചെയ്തു. അപ്പോൾ
അപ്പോൾ ഇതിൽ സംഭവിച്ചേക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നേരത്തെ എന്തോ അഴിച്ച സമയത്ത് ബ്ലോവറിൽ ഈ നട്ട് പോയിട്ടുണ്ട്. ഈ 12ൻ്റെ ഒരു നട്ട് പോയിട്ടുണ്ട്. ഈ നട്ട് നേരെ ഉള്ളിൽ കിടന്നിട്ട് ഫാനിൻ്റെ ഒരു കോണിൽ വന്ന് കിടക്കുന്ന സമയത്ത് ഫാൻ ഫുൾ സ്പീഡ് കറങ്ങുമ്പോൾ തേടിടുമ്പോൾ ചെറിയൊരു സൗണ്ട് ഉണ്ട്. പക്ഷേ ഫാൻ ഫുൾ സ്പീഡിൽ ഇടുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു ബാലൻസ്, കാരണം ഒരു വെയിറ്റ് ആ ഫാനിൻ്റെ മൊത്തത്തിലുള്ള വെയിറ്റ് ഒരു സൈഡിലോട്ട്, ഈ വെയിറ്റ് കൂടെ അവിടെ നിൽക്കുന്നതുകൊണ്ട് ഒരു സൈഡിലോട്ട് വെയിറ്റ് വരുമ്പോൾ ഫാൻ കറങ്ങുന്ന സമയത്തുള്ള ആ നല്ല രീതിയിൽ കറങ്ങുന്ന സമയത്ത് അതിൻ്റെ ഒരു ബാലൻസ് പോകുന്നതുകൊണ്ടാണ് ആ വൈബ്രേഷൻ വന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആ ഫാനിൻ്റെ ഈ ഭാഗത്ത് ടച്ച് ചെയ്ത സമയത്ത് നല്ല രീതിയിലുള്ള വൈബ്രേഷൻ ഫീൽ ചെയ്ത്. ഇപ്പോൾ നമ്മൾ ഫാൻ ഓണാക്കുന്ന സമയത്ത് വേറെ വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല, സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഒരു കരിയില ഉണ്ടായിരുന്നു, പക്ഷേ അത് കരിയില ചപ്പ് കിടന്നത് വേറെ ആ ഒരു സൗണ്ട് അല്ല ഫീൽ ചെയ്ത്, വൈബ്രേഷൻ സൗണ്ടാണ്. മീൻസ് ഈ ഒരു നട്ടിൻ്റെ വൈബ്രേഷനാണിത് നമ്മൾ കേട്ടുകൊണ്ട് ഇരുന്നത്. അപ്പോൾ മാരുതി സുസുക്കി ആൾട്ടോ K10ൻ്റെ ബ്ലോവർ സൗണ്ടിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത്. ആൾട്ടോ അതുപോലെ തന്നെ പുതിയ മോഡൽ ആൾട്ടോ 2010 കഴിഞ്ഞ ആൾട്ടോ ഒക്കെ ഈ ഒരു ടൈപ്പിലായിരിക്കും ബ്ലോവർ വരുന്നത്. നമുക്ക് ഈസി ആയിട്ട് അഴിച്ചെടുക്കാനായിട്ട് സാധിക്കും. ആൾട്ടോ 800 അതുപോലുള്ള വണ്ടികളൊക്കെ ഈസി ആയിട്ട് അഴിച്ചെടുക്കാനായിട്ട് സാധിക്കും. പഴയ മോഡൽ ആൾട്ടോ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബ്ലോവറിൻ്റെ ഫാൻ വരുന്നത് ഇതിൻ്റെ ഈ ഭാഗത്തായിട്ടായിരിക്കും ബ്ലോവറിൻ്റെ ഫാൻ വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ക്ലച്ചിൻ്റെ യൂണിറ്റും കാര്യങ്ങളൊക്കെ അഴിച്ചെടുത്താൽ മാത്രമേ അതിൻ്റെ ഫാന് അഴിച്ചെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ബ്ലോവർ സൗണ്ടിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.